എന്നാ ചായമ്മേ, അത് ഐസ് പോലായല്ലോ. ഐസ് പോലായല്ലോ. നീ കുറച്ചുകൂടെ കിടന്നുറങ്ങും. എടാ, 7 മണിക്ക് കൊണ്ടുവച്ച ചായയാ. ഇപ്പൊ സമയം എന്നായെന്ന് നോക്കിയേ, 11:30 ആയി. നേരമായി ഞാൻ പറഞ്ഞടാ വലത്താണ്, ഈ പറഞ്ഞൊക്കെ നിന്റെ തലയിലോട്ട് കേറി നിന്നെ പൊട്ടാ. ഇത് ഞാൻ തറപ്പിച്ച് പറഞ്ഞടാ വലതാണ്. ഞാൻ പിന്നെ 3 ക്ലാസ് തോറ്റ നിനക്ക് എന്ത് ലോക പഠിക്കാനോടാ? മൂർഖനെ, ഞാൻ 5 മണിക്കാണ് നിന്നെ ഞാൻ പണിതിരിക്കുന്നത്. അങ്ങനെയാണ് നീ പണിക്ക് പോകുന്ന കാണാനല്ലോ. എടാ, എന്റെ സ്വഭാവം തന്നെ അറിയില്ല, ഇടഞ്ഞാണ്ടല്ലോ ഈ രാജ്യം വെറും നാറിയാറിയാ. നീ പോടായിരുന്നേ, ൊട്ടടിക്കൊണ്ടത് എന്നെ ഞാൻ ആറ്റിക്കടന്നു. ആറ്റിട്ട് പോകാം, എടതോ പറഞ്ഞ നോക്കാം. പിന്നെ എന്തെങ്കിലും പറഞ്ഞു ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. നിന്റെ സമ്മതം ആർക്ക് വേണം? എടതാണിത്, ഒരതാണ്. നാണമുണ്ടോ? 19 കൊല്ലം അല്ലേ അങ്ങോട്ട് ഇങ്ങോട്ട് ഇറന്ന് മാറി മാറി കേരളം ഭരിക്കാൻ നോക്കിട്ട്. എന്നിട്ട് നമുക്ക് കുട്ടനാട്ടുകാർക്ക് എന്നതാ കിട്ടിയത്? മുടിഞ്ഞായി വെള്ളപ്പൊക്കം മട വീഴ്ച്ചേ. ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാറായില്ലേ? പ്രായം ഉത്ര ആയില്ലേ? രാഷ്ട്രീയം പറഞ്ഞു കളിക്കുന്ന ഇടതും വലത്. രാഷ്ട്രീയോ? അതിനാര് രാഷ്ട്രീയം പറഞ്ഞു? നിങ്ങൾ തമ്മിൽ എന്നാ പ്രശ്നം? അതോ എടാ, നീ ആ കല്യാണിക്കുട്ടി അറിയോ? ഏത് കല്യാണം കിട്ടും? അത് നിങ്ങൾ ഈ കടയിലല്ലേ പണ്ട് കുളിക്കാൻ വന്നത്, നീ ഓർക്കുന്നില്ലേ? നിങ്ങൾ ആരുടെ കാര്യം? ഏത് കല്യാണം? നമ്മുടെ ആറ്റപ്പുറത്തേ കാവാളത്ത് കെട്ടിച്ചു. അവള് അവളുടെ അനിയത്തിമാരൊക്കെ പണ്ട് ഈ കടയിൽ കുളിക്കാൻ വന്നപ്പോഴേ അവിടെ തുടയില് ഒരു കുഞ്ഞു മറുകി ഞാൻ കണ്ടു. അത് വലത്താന്ന് പറഞ്ഞ് ഈ നാറിടെ മണ് അംഗീകരിക്കത്തില്ല. അവൻ ചെവിക്കല്ലേ പഠിക്കണ്ടേ? പിന്നെ ഞാൻ മൂട്ടനാണ് ഈ കുട്ടിക്കട്ടി കുത്തി ഇരുന്ന് കണ്ടത്. മൂത്തവരെ തല്ലുന്നത് ശരിയായ പ്രവണതയല്ല, പക്ഷേ ഇത്രയും മൂത്തു നിൽക്കുന്നവനിട്ടൊക്കെ 2 എണ്ണം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എനിക്ക് ചില കാര്യത്തിനൊക്കെ എനിക്ക് നല്ല കാണിച്ചു കടന്നു. കുട്ടനാട്ടിൽ ഇത്രയും കാണാൻ സ്ഥലം ഉണ്ടായിട്ട് അവരൊക്കെ നോക്കുന്നത് ലഡാക്കിലോട്ട്. അന്തിശാത്തം വലിക്കുമ്പോഴാ അവന്റെ അന്താക്ഷരി.